നിങ്ങൾ എപ്പോഴെങ്കിലും KSRTC ബസ്സിന്റെ വിൻഡോ സീറ്റിലിരുന്ന് തനിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്? ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ, നമുക്ക് നമ്മളെ തന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ചില നിമിഷങ്ങളായത്. കാരണം കൂട്ടിന് സംസാരിക്കാൻ ആരുമില്ല. കയ്പും മധുരമുള്ള മനോഹരമായിട്ടുള്ള ഓർമ്മകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലേ? ഈ കണ്ണടച്ച് കാണുന്ന സ്വപ്നങ്ങളെക്കാൾ എത്രയോ മനോഹരമാണ് ഇതുപോലെ ആനവണ്ടിയിൽ ജനലരികിൽ നിന്ന് കോടമഞ്ഞിന്റെ മനോഹരമായിട്ടുള്ള തണുപ്പും ഏറ്റുവാങ്ങി പാട്ടിന്റെ ഈരടികൾക്കൊപ്പം കണ്ണ് തുറന്ന് സ്വപ്നം കാണുമെന്ന് പറയുന്നത്. ഒരിക്കലും നടക്കാത്ത സ്വപ്നങ്ങൾ മാത്രമേ നമ്മൾ KSRTC ബസ്സിന്റെ വിൻഡോ സീറ്റിലിരുന്ന് കാണുള്ളൂ. പക്ഷെ അതിനൊക്കെ എന്ത് ഫീലല്ലേ?